ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സ് വഴിയായിട്ടാണ്. സ്റ്റുഡിയോ മൈക്രോഫോൺ ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് BM 800 സ്റ്റുഡിയോ മൈക്രോഫോൺ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഓർത്തുന്നത് ഇതിൻ്റെ വയറാണ് കേട്ടോ, നമ്മുടെ പിസിയിലും ഫോണിലും കുത്താൻ പറ്റിയ ഒരു വയറാണ്. ഇത് നമ്മുടെ മൈക്കിൽ കുത്താനായിട്ട് പിസിയിലൊക്കെ ആയിട്ട്. പിന്നെ അത് പറഞ്ഞത് നമ്മുടെ ഫിൽറ്ററാണ്, മൈക്കിൽ വയ്ക്കാൻ പറ്റിയ ഫിൽറ്റർ. ഈ ഫിൽറ്റർ തന്നെ മാക്സിമം നോയ്സ് കുറച്ച് കുറയ്ക്കും. പിന്നെ ഇതിൻ്റെ ഈ മൈക്കിൻ്റെ തന്നെ ഹോൾഡറ്, ഇത് നമുക്ക് അങ്ങോട്ടും തിരിക്കാനായിട്ട് നല്ല ടൈപ്പ്. അതായത് നമ്മൾ പിന്നെ എത്തി നല്ല നല്ല പ്രൊട്ടക്ഷനൊക്കെ ആണ് പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ മൈക്കിൻ്റെ വൈബ്രേഷനൊക്കെ കുറയ്ക്കും, പിന്നെ നമുക്ക് സൗണ്ടിന് നല്ല ക്വാളിറ്റി കിട്ടും. പിന്നെ ഉള്ളത് നമ്മുടെ USB കണക്ടറാണ്. ഇതിൻ്റെ മൈക്കും പിന്നെ ഹെഡ്ഫോണൊക്കെ കൊടുക്കാൻ പറ്റിയ ടൈപ്പാണ്. രണ്ടും കൊടുത്ത് പിന്നെ അതിൻ്റെ വോയിസ് കൺട്രോൾ, പിന്നെ മൈക്ക് നോയ്സ് ക്യാൻസലേഷൻ, സ്പീക്കർ ക്യാൻസലേഷൻ, ഇതൊക്കെ ഉള്ള ടൈപ്പാണ്. അത് നമുക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. ഇത് നമുക്ക് അതിൻ്റെ ഒപ്പം വേണമെങ്കിൽ ഇതായിട്ട് കിട്ടുന്നതാണ്, വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. പിന്നെ BM 800, ഇതാണ് നമ്മുടെ സാധനം BM 800. പ്ലാസ്റ്റിക് എടുത്ത് നമുക്ക് അറിയാം നമ്മുടെ BM 800. ഇതൊരു ബഡ്ജറ്റാണ്, ഇത് 3000 രൂപ ഇതിന് വന്നോളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല രീതിയിലുള്ള മൈക്കാണ്, നല്ല സ്റ്റീൽ വെച്ചുള്ള ഭയങ്കര ക്വാളിറ്റി ആണ്, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ കിട്ടുന്നത് നമുക്കിനകത്ത് സ്പോഞ്ച് ആണ് ഗൈസ്. സ്പോഞ്ച് നമുക്ക് ആ മൈക്കൊന്ന് നോക്കാം. മൈക്കിൻ്റെ നമുക്ക് ആ മൈക്കൊന്ന് ഹോട്ടലിലോട്ട് നോക്കാം, എങ്ങനെ ഇരിക്കണമെന്നോ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്നും ഞാൻ കാണിക്കല്ല കേട്ടോ, ഞാനിപ്പോൾ അത് കാണിക്കല്ല, പിന്നീട് ഞാൻ ഒരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. നമുക്ക് ആ ഫിൽറ്റർ വയ്ക്കാം. ഫിൽറ്റർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വയർ എടുക്കാം. ഫിൽറ്റർ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതാണ് ശരിക്കും നമ്മുടെ ARG യൂസ് ചെയ്യണം. ARG അല്ല, RG മൈക്ക് FM-ലൊക്കെ ഉള്ളവർ നല്ല ക്വാളിറ്റി ഉണ്ടോ ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെയുള്ളത് അതിൻ്റെ വയർ, വയർ നമുക്ക് ആ സ്വിച്ച് നെക്കിയിട്ടും വേണം അത് വയ്ക്കാം. ഒരു 3-pin സ്ലോട്ടാണ് അതിന്, അതെടുക്കുക. ഓ, ഒറ്റ കയ്യിലുണ്ട്, എനിക്ക് അങ്ങനെ വയ്ക്കാൻ പറ്റില്ല ഗൈസ്. ഓ, ഇങ്ങനെ വെച്ച് നോക്കാം. ഒറ്റ കയ്യാവണ്ടേ, ഞാൻ ക്യാമറയാണ്, എൻ്റെ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറ പിടിക്കാൻ വേണ്ടി പാടില്ല. USB-യിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ മൈക്രോഫോണിൻ്റെ ആ മൈക്കിൻ്റെ സ്ലോട്ടാണ് പുറത്തുണ്ടാവും, ആ യെല്ലോ കളർ, ആ യെല്ലോ കളറാണ് മൈക്കിൻ്റെ സ്ലോട്ട്. അപ്പോൾ അത് തന്നെ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തതിന് ശേഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ USB നമ്മുടെ PC-യിലോട്ട് കണക്ട് ചെയ്താൽ മതി. ഞാൻ ഫോണിലോട്ട് മൈക്ക് ചെയ്യാം, അല്ല കണക്ട് ചെയ്യാം, അപ്പോൾ USB കണക്ഷൻ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക്